പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ജോസൂട്ടി ജോർജ് കാഞ്ഞിരത്തുമുട്ടിൽ നിങ്ങൾക്ക് എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട്ടിലെല്ലാം ഉപയോഗിക്കുന്ന സാധാരണ ടേബിൾ ഫാനാണ് ഇത് വാൾ ഫാനാണ്. അപ്പോൾ ഈ ഫാനകത്ത് ഉള്ള മോട്ടറിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. നമുക്ക് നോക്കാം ഈ മോട്ടറിനകത്ത് എന്താണുള്ളതെന്ന്. ഈ മോട്ടർ ആരും അയച്ചു കണ്ടിട്ടില്ലല്ലോ. ഇന്ന് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കൂടി ഞാൻ ഈ മോട്ടർ അയച്ചു കാണിക്കാൻ പോവുകയാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾക്ക് ഉത്തരം ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്കിത് അയച്ചു കണ്ടാലോ. അപ്പോൾ നമ്മുടെ മോട്ടറാണ്, ഫാനിൻ്റെ അകത്തെ മോട്ടർ പൂരി എടുത്തേക്കുന്നതാണ് ഈ കാണുന്നത്. തീർച്ചയായിട്ടും ഇതാണ് നമുക്ക് നല്ല കാറ്റ് തരുന്ന, നല്ല കുളിർമയുള്ള, നല്ല തണുത്ത കാറ്റ് തരുന്ന വാൾ ഫാൻ്റെ അല്ലെങ്കിൽ നമ്മുടെ പെഡസ്റ്റൽ ഫാൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ടേബിൾ ഫാൻ്റെ മോട്ടർ. ഇത്രയേ ഉള്ളൂ ഈ മോട്ടറിൻ്റെ ഒരു വലുപ്പം എന്ന് പറഞ്ഞാൽ. എത്ര മോട്ടർ ഇതാണെങ്കിലും ഫാനാണെങ്കിലും ഇതൊക്കെയാണ് ഇതിനകത്തുള്ള സാധനങ്ങൾ. പല ആകൃതിയിലായിരിക്കും ഈ ശകലം കൂടെ വെയിറ്റുള്ള മോട്ടറുകളൊക്കെ വരാറുണ്ട്. എന്നാലും ഇതൊക്കെ തന്നെയാണ് ഒരു നോർമൽ ഫാനിൻ്റെ മോട്ടർ. ഇതൊന്ന് അഴിച്ച് കാണാം എന്തൊക്കെയാണ് ഇതിലുള്ളതെന്നല്ലേ. അപ്പോൾ അടിക്കല്ലേ. അപ്പോൾ ഇതിൽ 4 സ്ക്രൂ ആണുള്ളത്. മുമ്പ് നമ്മൾ നേരത്തെ ഇതിന് മുമ്പ് മിക്സിയുടെ മോട്ടർ അയച്ച് കണ്ടിട്ടുണ്ടായിരുന്നു. മിക്സിയുടെ മോട്ടർ നമ്മൾ അയച്ച് കണ്ടപ്പോൾ അതിന് 2 സ്ക്രൂ ആണുള്ളത്. ഇതിപ്പോൾ 4 സ്ക്രൂ ആണ്. നമ്മളതിനെ കണ്ടോ, 4 സ്ക്രൂ ആണ്. അതിൻ്റെ സ്ക്രൂ നമ്മുടെ നട്ടും ബോൾട്ടിട്ട് മുറുക്കിയിരിക്കുകയാണ്. നമ്മൾ അതിൻ്റെ ബോൾട്ട് പതുക്കെ അല്ലെങ്കിൽ നട്ട് പതുക്കെ ലൂസാക്കിയിട്ട് 4 ഒരുപോലെ ഊരിയെടുക്കണം. ഇത് എടുക്കുമ്പോഴും പ്രത്യേകം ശ്രദ്ധിക്കണം. മാർക്ക് ചെയ്യാൻ മറന്നു പോകരുത്. മാർക്ക് ചെയ്യാൻ മറന്നു പോയി കഴിഞ്ഞാൽ തിരിച്ച് സെറ്റ് ചെയ്യുമ്പോൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടതായിട്ട് വരും. ഇതിൻ്റെ ഈ കാണുന്ന സാധനമാണ് നമ്മുടെ ലീഫ് ഇടുന്നത്. അതിന് റോട്ടർ എന്ന് പറയും. ഇത് അതിൻ്റെ കവറാണ്. 2 ബുഷാണ് ഇതിൻ്റെ 2 സൈഡിലും ഉണ്ടാകുക. ഈ സൈഡിലും ഈ സൈഡിലും. ഇത് ആണ് അതിൻ്റെ നടുക്കിരിക്കുന്നതാണ് അതിൻ്റെ വൈൻഡിങ്. ഈ കാണുന്നതാണ് ഓസിലേഷൻ സെറ്റ്. അതായത് നമുക്ക് ഫാൻ കറങ്ങാനുള്ള, നമ്മൾ ഈ വലിക്കുമ്പം അല്ലെങ്കിൽ പ്രസ് ചെയ്യുന്ന പുഷ് ബട്ടൺ ഇതിലാണ് ഉണ്ടാകുക. അതിൻ്റെ സഹായത്താലാണ് നമുക്ക് റൊട്ടേറ്റ് ചെയ്ത് നമുക്ക് കാറ്റ് വയ്ക്കുക. അങ്ങനെയാണ് ഈ ഫാനിൻ്റെ ഒരു നോർമൽ പ്രവർത്തന തത്വം. അപ്പം ഇത്രയാണ് ഈ ഫാനിൻ്റെ അകത്തുള്ള പോർഷൻസ്. നമ്മളതിനെ ഊരിയെടുക്കുകയാണ്. അപ്പോൾ ഇതിനകത്തുള്ള ഇത് ഞാൻ കാണിച്ചു തരാം. ഈ കോയിലെടുക്കാൻ വേണ്ടിയാണ് നമ്മളിതിനെ പഴിക്കുന്നത്. ഇത് ഒരു ഫാൻ്റെ മുമ്പേ കാണിച്ച ഫാൻ്റെ മാറിയ മോട്ടറാണ് അല്ലേ. മാറിയ മോട്ടറാണ്. ഇപ്പോൾ ഒക്കെ നമുക്ക് യൂസ് ആൻഡ് ത്രോ ആണ് ഫാനിൻ്റെ മോട്ടറുകൾ വരിക. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ശരിയാക്കി എടുക്കാനായിട്ട് സാധിക്കും. കാരണം വെച്ചാൽ മോട്ടർ മാറ്റി വെച്ചാൽ മതി. പിന്നെ വൈൻഡ് ചെയ്യേണ്ട കേസുകളിലൊക്കെയാണ് വൈൻഡ് ചെയ്ത് തന്നെ ഇടണം. കാരണം മോട്ടർ കിട്ടാതെ ഒരുപാട് ടൈപ്പ് ഫാനുകളുണ്ടല്ലേ. ഒത്തിരി ടൈപ്പ് ഫാനുകൾ മോട്ടർ കിട്ടുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് അത് തന്നെ എടുക്കാം. തീർച്ചയായിട്ടും ഈ ഇതിൻ്റെ മോട്ടർ നമുക്ക് അഴിച്ച് കാണാം എങ്ങനെയാണെന്ന്. അപ്പോൾ നമ്മുടെ സ്ക്രൂ എല്ലാം റിമൂവ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ തുറക്കുകയാണ്. കണ്ടോ, ഇതിങ്ങനെ അയച്ചെടുക്കുക. ഒരു തട്ട് കെട്ടുമ്പോൾ തന്നെ ദൂരി വരും. കണ്ടോ, ഓസിലേഷൻ സെറ്റ് പുറകെ കിടക്കുന്നതുകൊണ്ടാണ് ഇച്ചിരി കട്ടി. കാരണം അതിനകത്തുനിന്ന് ഇത് പോരണം. ഓ, വയറെടുക്കണം അല്ലേ. അത് കളഞ്ഞല്ലേ. അപ്പം മുറിച്ചു വിട്ടാലോ? ആവശ്യമുണ്ടോ മോട്ടർ? മുറിച്ചു വിടുന്നു. അല്ല, ആവശ്യമുണ്ടെങ്കിൽ ദൂരി എടുക്കും. ഇതാരും ഇങ്ങനെ മുറിച്ചു വിടരുത്. ഞങ്ങൾക്കിപ്പോൾ ഇത് മോട്ടർ വേണ്ടാത്തത് കൊണ്ട് മാത്രം ഞങ്ങൾ മുറിച്ചു വിട്ടതാണ്. മുറിച്ചു വിട്ടാൽ പിന്നെ മോട്ടർ കൊള്ളില്ല കേട്ടോ. കണ്ടോ, ഇത്രയാണ് മോട്ടർ. ഈ ഒരു നമ്മുടെ വീട്ടിലിടുന്ന ഫാൻ്റെ ടേബിൾ ഫാൻ അല്ലെങ്കിൽ വാൾ ഫാൻ്റെ മോട്ടറിനകത്തുള്ള സാധനങ്ങൾ. അതായത് സിമ്പിളാണ്. ഇത് ഒരിക്കൽ ഇതിൻ്റെ ലോക്ക് കെട്ടി കളഞ്ഞ്. ഈ ലോക്കല്ല കേട്ടോ നമ്മുടെ ലീഫ് കിടക്കുന്നത്. ഈ ലോക്ക് പോയി കഴിഞ്ഞാൽ ലീഫ് കിടക്കത്തില്ല. ഇത് നമ്മുടെ വണ്ടിയുടെ വാൽറ്റുവിനകത്ത് ചെറിയൊരു സാധനം നമ്മുടെ കെയർ പിടിച്ച് നിർത്തുന്ന പോലെ ഈ ഒരു സാധനമാണ് നമ്മുടെ ലീഫ് പിടിച്ച് നിർത്തുന്നത്. ഇത് പോയി കഴിഞ്ഞാൽ തീർന്നു. ലീഫ് അതായത് പിന്നെ കിടക്കത്തില്ല കേട്ടോ. അത് മാറ്റി. ഇത്രയും സാധനങ്ങളാണ് ഒരു സാധാരണ ടേബിൾ ഫാൻ അല്ലെങ്കിൽ വാൾ ഫാനകത്തുണ്ടാവുക. അതായത് നമുക്ക് നല്ല കാറ്റ് ലഭിച്ചാലും കണ്ടോ, ഒരു ബെയറിംഗ് ആണ്. ബെയറിംഗ് അല്ല, ഇതൊരു ബുഷാണ്. ഇത് ഒരു ബുഷാണ്. ഇതുണ്ട്, 2 ബുഷിൻ്റെ സഹായത്താലാണ് ഈ റോട്ടർ ഇതിൽ സ്റ്റേറ്റ് ആണ്. ഇതാണ് റോട്ടർ എന്ന് പറയുക. ഇത് കമ്പിച്ചുരുളല്ല, ഇത് ഒരു മെറ്റൽ ബോഡിയാണ്. ഇതാണ് നമ്മുടെ കമ്പിച്ചുരുളിരിക്കുക. ഈ ഒരു പീസിലാണ് നമ്മൾ കമ്പിച്ചുരുളിരിക്കുക. ഇത് ഒരുപാട് ടേൺസ് ഉണ്ട്. അപ്പം ഇതിലേക്ക് നമ്മൾ വൈദ്യുതി ചെല്ലുമ്പോൾ ഇതൊരു മാഗ്നറ്റ് ആവുകയും ആ മാഗ്നറ്റിൻ്റെ ഓപ്പോസിറ്റ് പോളായിട്ട് ഇത് കറങ്ങുകയും ചെയ്യുമ്പോഴാണ് നമുക്ക് കാറ്റ് ലഭിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത്രയാണ് നമ്മുടെ ഒരു ടേബിൾ ഫാനിൻ്റെ അല്ലെങ്കിൽ ഒരു വാൾ ഫാനിൻ്റെ അല്ലെങ്കിൽ ഒരു പെഡസ്റ്റൽ ഫാനിൻ്റെ അകത്തുണ്ടാകുന്ന പാർട്സുകൾ. ഇതിൽ വൈൻഡിങ്ങിൽ പോകുമ്പോഴാണ് നമ്മുടെ ഫാൻ വർക്ക് ചെയ്യാതിരിക്കുന്നത്. ഇത് സ്റ്റക്ക് ആവുകയാണെങ്കിൽ ഓർക്കുക, ഈ നമ്മുടെ ബുഷുകൾ കംപ്ലൈൻ്റ് ആയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇതിന് ഇളക്കമുണ്ടെങ്കിൽ ഓർക്കുക, ബുഷുകൾ പോയിട്ടായിരിക്കും. ബുഷ് മാറിയാൽ നമുക്ക് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇത് നമുക്ക് വൈൻഡിങ്ങിൽ പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. മോട്ടർ മാറുക അല്ലെങ്കിൽ റീവൈൻഡ് ചെയ്യുക എന്ന് മാത്രമാണ് ഇതിൻ്റെ ഇത്. പിന്നെ ഇതാണ് ഇതിന് ഉപയോഗിക്കുന്ന കപ്പാസിറ്റർ. ഇതിൻ്റെ കപ്പാസിറ്റർ വളരെ ചെറുതാണ്. 1.5 മൈക്രോഫാരഡിൻ്റെ കപ്പാസിറ്ററാണ്. ചിലത് താരതമ്യേന വലുപ്പം കുറഞ്ഞ കപ്പാസിറ്ററുകളായിരിക്കും നമ്മുടെ ഈ വക ഫാനകത്ത് ഉണ്ടാവുക. കാരണം അതിൻ്റെ ബോഡിക്കകത്തിരിക്കേണ്ട ഉള്ളതുകൊണ്ടല്ലേ.
അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാണ് നമ്മുടെ ഫാനിനകത്തുള്ള പാർട്സുകൾ. അപ്പോൾ എല്ലാവരും കണ്ടല്ലോ നമ്മുടെ വാൾ ഫാൻ അല്ലെങ്കിൽ പെഡസ്റ്റൽ ഫാൻ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ടേബിൾ ഫാനിനകത്ത് എന്താണുള്ളതെന്ന് നിങ്ങൾ ആരും കണ്ടിട്ടില്ല എന്നെനിക്കറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, വീട്ടിലുള്ള ഫാനുകൾ നിങ്ങൾ അഴിച്ചു നോക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും ഞാൻ ഇതിന് ഉത്തരവാദിയായിരിക്കുന്നതല്ല. ഷോക്ക് ഏൽക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഒരു കാരണവശാലും മുൻകരുതലുകളില്ലാതെ അറിയത്തില്ല എങ്കിൽ ഫാൻ അഴിക്കുവാനോ ഇലക്ട്രിക്കൽ ഉപകരണങ്ങളെ പണിയുവാനോ ശ്രമിക്കരുത്. അത് ജീവന് ഹാനി ഉണ്ടാക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയ വീഡിയോ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാവർക്കും ബൈ ബൈ.